ഹായ് ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എഗ് കബാബിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ഗസ്റ്റൊക്കെ വന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ്. പൊട്ടാറ്റോ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്, പിന്നെ സവാള ചെറിയതായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്, പിന്നെ എഗ്ഗ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്, പിന്നെ ബ്രെഡ് ക്രംസും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എഗ്ഗ് നമുക്ക് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അതും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇതിനായിട്ട് മെയിനായിട്ട് വേണ്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് ഇതിൻ്റെ മസാല എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഒരു പാനിലോട്ട് ഓയിൽ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ കറിവേപ്പില ഒന്ന് അരിഞ്ഞു കൊടുത്തിട്ട് കൊടുക്കാം, പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴന്നിട്ട് വരുമ്പോൾ നമുക്ക് സവാള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, അത് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ സവാള ചേർത്ത് ഇളക്കുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് കൂടെ ചേർക്കണം. അപ്പോൾ ഉപ്പ് കൂടെ ചേർത്ത് നമുക്ക് സവാള പെട്ടെന്ന് തന്നെ വഴന്നിട്ട് കിട്ടും. അപ്പോൾ ഉപ്പ് കൂടെ ചേർത്തിട്ട് വഴന്ന് വരുന്നത് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട മസാല നോക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി. മുളകൊക്കെ നിങ്ങളെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ആദ്യം ഉള്ളിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പച്ചമണമൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുള്ള പൊട്ടാറ്റോ ഉണ്ടായിരുന്നു, അത് നമ്മൾ ചേർത്ത് കൊടുക്കാം. പൊട്ടാറ്റോ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടത് ഇപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം ചൂടാറാൻ വേണ്ടി വെച്ചതിന് ശേഷം നമുക്കത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ കാണിക്കുന്ന പോലെ ഒരു ഉരുള എടുത്തിട്ട് നമ്മൾ കയ്യിൽ നന്നായിട്ട് പരത്തിയിട്ട് പിന്നെ ഒരു എഗ്ഗിൻ്റെ നാല് പീസാണ് എഗ്ഗ് ആക്കുന്നത്. അതിലൊരു പീസ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് എഗ്ഗിലൊന്ന് കവർ ചെയ്തിട്ട് പിന്നെ ബ്രെഡ് ക്രംസിലൊന്ന് കവർ ചെയ്തെടുക്കുക. അങ്ങനെ എല്ലാതും ചെയ്തെടുക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കബാബ് ഓരോന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് എടുത്താം. അപ്പോൾ നമുക്കിത് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇടേണ്ട ആവശ്യമില്ല, കാരണം അത് ആദ്യം നമ്മൾ വേവിച്ചതായതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ നമ്മളിത് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാതും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ എഗ് കബാബ് ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇനിയും അടിപൊളി വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.